14ാമത്തെ പ്രധാനമന്ത്രി. 1950 സെപ്റ്റംബർ 17 ഗുജറാത്തിലെ മുഫ്തീന ജില്ലയിലെ മാട്നഗർ എന്ന ഗ്രാമത്തിൽ ജനിച്ച സ്വയം സേവകൻ. തന്റെ ജീവിതം സ്വന്തം രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിന് മാതൃകയായ മനുഷ്യസ്നേഹി, ഇന്ത്യൻ ഭരണ സിരാ കേന്ദ്രത്തിലെ നട്ടലുള്ള ഭരണാധികാരി, ലോകരാജ്യങ്ങളെ ഭാരതത്തോട് ചേർത്ത് പിടിച്ച മഹാനുഭാവൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. നവയുഗ ഭാരത ശില്പി, നവീന ഭാരത ശില്പി, നടുനായകനായി നേട്ടങ്ങൾ തൻ ചരിത്രമെഴുതിയ വിജയി. അതാണു നരേന്ദ്രമോദി, അതാണു നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി. പല മതജാതികൾ സംസ്കാരങ്ങൾ ഇവിടൊരുമിച്ചു വസിക്കും. മാനവത്വത്തിലെ ഏകത്വത്തിൽ ദേവാലയമാം ഭൂമി. അതാണ് ഭാരതഭൂമി, അഖണ്ഡ ഭാരതഭൂമി. അതിന്നു കപ്പിത്താനായി തുടരും അഭിമാനത്തിൻ പേര്. അതാണു നരേന്ദ്രമോദി, അതാണു നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അതാണു നരേന്ദ്രമോദി, അതാണു നരേന്ദ്രമോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി. ലോകത്തിനുടെ മുന്നിൽ ഭാരത വീരപതാക പറക്കുന്നു. ഭാരതപുത്രർ താണ്ടിയ വഴികളിൽ നാടിൻ കീർത്തി പരക്കുന്നു. അതാണ് ഭാരത കീർത്തി.